ഹായ് മക്കളെ, ഇന്ന് നാം 1ാം ക്ലാസ് മക്കളുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ യൂണിറ്റ് 1 ഹോങ് ഹോങ് ടൂട്ട് ടൂട്ട് എന്ന ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. മക്കൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യണേ. മക്കളെ, ഹോങ് ഹോങ് ടൂട്ട് ടൂട്ട് എന്ന് പറഞ്ഞാലും ഇവ രണ്ടും വാഹനങ്ങളുടെ ഹോൺ ശബ്ദങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഹോങ് ഹോങ് എന്ന് പറഞ്ഞാൽ ബസ്സിൻ്റെ ഹോൺ ശബ്ദമാണ്. ടൂട്ട് ടൂട്ട് എന്ന് പറഞ്ഞാൽ കാറിൻ്റെ ഹോൺ ശബ്ദമാണ്. മക്കളെ, ലുക്ക് അറ്റ് ദ പിക്ചർ. വാട്ട് യു സീ ഇൻ ദ പിക്ചർ? ചിത്രത്തിൽ നിങ്ങൾ എന്തൊക്കെ കാണുന്നു മക്കളെ? എ ബസ്, എ കാർ, പിന്നെ ആരൊക്കെയുണ്ട്? ജീവികളുണ്ടല്ലോ. എ കോക്ക്, എ ഹെൻ, എ മൗസ്, പിന്നെ ഒരു ബെയർ ഇരിപ്പുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് അവിടെ? സം ട്രീസ്, ഒരു റോഡുണ്ട് അല്ലേ? നെക്സ്റ്റ് പേജ്. ദിസ് ഈസ് എ ബസ്. ഇതൊരു ബസ്സാണ്. എ ബ്ലൂ ബസ്, ഒരു നീല ബസ്. ദ ബസ് ഈസ് ബിഗ്. ബസ് വലുതാണ്. മക്കളെ, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ നോക്കാം. വാട്ട് ഈസ് ദ കളർ ഓഫ് ദ ബസ്? ബസ്സിൻ്റെ നിറം എന്താണ്? ഇറ്റ് ഈസ് ബ്ലൂ. അത് നീലയാണ്. ബസ്സിൻ്റെ നിറം എന്താണ്? ബ്ലൂ ആണ് അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഇറ്റ് ഈസ് ബ്ലൂ എന്ന് എഴുതാം. നെക്സ്റ്റ് പേജ് നോക്കൂ. ദിസ് ഈസ് എ കാർ. ഇതൊരു കാറാണ്. എ റെഡ് കാർ, ഒരു ചുവന്ന കാർ. ദ കാർ ഈസ് സ്മോൾ. കാർ ചെറുതാണ്. മക്കളെ, ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. വാട്ട് ഈസ് ദ കളർ ഓഫ് ദ കാർ? ഈ കാറിൻ്റെ നിറം എന്താണ്? റെഡ് അല്ലേ? ഇറ്റ് ഈസ് റെഡ് എന്ന് എഴുതാം. അത് ചുവപ്പാണ്. നെക്സ്റ്റ് പേജിൽ എന്താ എഴുതിയിരിക്കുന്നത്? ബസ് എന്തോ പറയുകയാണല്ലോ. ബസ് എന്താ പറയുന്നത്? ഐ ആം എ ബസ്. ഞാനൊരു ബസ്സാണ്. ഐ ആം എ ബസ്. ഞാനൊരു ബസ്സാണ്. ഹോങ് ഹോങ് ബസ്. താഴെ എന്താ എഴുതിയിരിക്കുന്നത്? ദ ബ്ലൂ ബസ് ഈസ് ഓൺ ദ റോഡ്. ബ്ലൂ ബസ് റോഡിലാണ്. മക്കളെ, ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. വെയർ ഈസ് ദ ബസ് ഗോയിങ്? ബസ് എവിടെയാണ് പോകുന്നത്? മക്കളെ, ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്തിന്റെ പേര് പറയാം. ആരാ അവിടെ നിൽക്കുന്നത്? ബെയറാണ് അല്ലേ? ബെയർ ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ. പോലീസ് ഓഫീസറാണ്. ഹു ഈസ് ലുക്കിംഗ് അറ്റ് ദ ബസ്? ആരാണ് ബസ്സിനെ നോക്കി നിൽക്കുന്നത്? എ പോലീസ് ഓഫീസർ ഈസ് ലുക്കിംഗ് അറ്റ് ദ ബസ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ബസ്സിനെ നോക്കി നിൽക്കുന്നത്. നെക്സ്റ്റ് പേജ് നോക്കൂ. കാർ എന്താ പറയുന്നത്? ഐ ആം എ കാർ. ഞാനൊരു കാറാണ്. ഐ ആം എ കാർ. ഞാനൊരു കാറാണ്. ടൂട്ട് ടൂട്ട് കാർ. ടൂട്ട് ടൂട്ട് കാർ എന്ന് പറഞ്ഞാൽ കാർ ഉണ്ടാക്കുന്ന ഹോൺ ശബ്ദം ഉണ്ടല്ലോ, അതാണേ. താഴെ എഴുതിയിരിക്കുന്നത് വായിക്കാം. ദ റെഡ് കാർ ഈസ് ഓൺ ദ റോഡ്. ചുവന്ന കാർ റോഡിലാണ് അല്ലേ? ചുവന്ന കാർ റോഡിലൂടെ പോവുകയാണ് അല്ലേ? മക്കൾ, ഇവിടെ ഒരു ചോദ്യമുണ്ട്. വെയർ ഈസ് ദ കാർ ഗോയിങ്? കാർ എവിടേക്കാണ് പോകുന്നത്? അപ്പോൾ മക്കൾക്ക് ഇഷ്ടമുള്ള ഒരു കാർ പോകുന്ന ഒരു സ്ഥലത്തിൻ്റെ പേര് പറയാം കേട്ടോ. അടുത്ത പേജ് നോക്കൂ. ബസ് പറയുന്നത് നോക്കാം. ഐ ഹാവ് എ ഹോൺ. എനിക്കൊരു ഹോൺ ഉണ്ട്. ഹോങ് ഹോങ് ഹോൺ. ഹോങ് എന്ന ശബ്ദം ഉണ്ടാക്കുന്ന ഒരു ഹോൺ ഉണ്ട്. ദ ബസ് ഹാസ് എ ഹോൺ. ബസ്സിനൊരു ഹോൺ ഉണ്ട്. ഇറ്റ് സൗണ്ട്സ് ഹോങ് ഹോങ്. അത് ഹോങ് ഹോങ് എന്ന ശബ്ദം ഉണ്ടാക്കുന്നു. താഴെ തന്നിട്ടുള്ള ചോദ്യം നോക്കാം. ഡസ് ദ ബസ് ഹാവ് ഒൺലി എ ഹോൺ? ബസ്സിന് ഒരു ഹോൺ മാത്രമേ ഉള്ളൂ? യെസ് അല്ലേ? ഒരു ഹോൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? യെസ് എന്ന് എഴുതാം. അടുത്ത ചോദ്യം നോക്കൂ. നെയിം ദ അതർ പാർട്സ് ഓഫ് ദ ബസ്. ബസ്സിൻ്റെ മറ്റു ഭാഗങ്ങളുടെ പേര് പറയുക. അപ്പോൾ കുട്ടികൾ കൂടുതൽ പറയുക എന്തായിരിക്കും? വീൽ, ലൈറ്റ്, ഡോർ, സീറ്റ്, ഇതൊക്കെ ആയിരിക്കും അല്ലേ? മക്കളെ, ആരാ അവിടെ നിൽക്കുന്നത്? ഹു ഈസ് സ്റ്റാൻഡിങ് നിയർ ദ ബസ്? ബസ്സിനടുത്ത് ആരാണ് നിൽക്കുന്നത്? എ പോലീസ് ഓഫീസർ. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അല്ലേ? ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ ബെയറാണ് അല്ലേ മക്കളെ? ഹു ഈസ് വാക്കിംഗ് ദെയർ? ആരാണ് അവിടെ നടക്കുന്നത്? എ കോക്ക്. കോക്ക് മീൻസ് ഒരു പൂവൻ കോഴിയാണ് അല്ലേ? അടുത്ത പേജ് നോക്കൂ. കാർ എന്തോ പറയുകയാണ് അല്ലേ? എന്താ പറയുന്നത്? ഐ ഹാവ് ലൈറ്റ്സ്. വൈറ്റ് വൈറ്റ് ലൈറ്റ്സ്. എനിക്ക് വെളിച്ചമുണ്ട്. വെള്ള വെള്ള വെളിച്ചം. ദ കാർ ഹാസ് 2 ലൈറ്റ്സ്. കാറിന് 2 ലൈറ്റുകൾ ഉണ്ട്. ദേ ആർ വൈറ്റ്. അവ വെള്ളയാണ്. ഇവിടെ തന്നിട്ടുള്ള ചോദ്യം നോക്കൂ. ദ കാർ ഹാസ് മെനി പാർട്സ്. കാറിന് പല ഭാഗങ്ങളുണ്ട്. ക്യാൻ യു നെയിം ദം? അവയുടെ പേര് പറയാൻ കഴിയുമോ? എന്തൊക്കെയുണ്ട്? സീറ്റ്, വീൽ, ലൈറ്റ്, മിറർ കണ്ണാടി അല്ലേ? പിന്നെ സ്റ്റിയറിംഗ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എഴുതാം. മക്കളെ, ഹു ഈസ് ഹൈഡിങ് ബിഹൈൻഡ് ദ ബുഷസ്? ആരാണ് കുറ്റിച്ചെടികൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്നത്? നോക്കൂ, ആരാണ്? എ ഹെൻ. ഹെൻ എന്ന് പറഞ്ഞാൽ പിടക്കോഴിയാണ് കേട്ടോ.
ഒരു പിടക്കോഴിയാണ് അവിടെ ഇരിക്കുന്നത്. മക്കളെ, ടീച്ചർ അടുത്തൊരു ചോദ്യം ചോദിക്കാം. ഹൂ ഈസ് വാച്ചിങ് ദ ഹെൻ? ആരാണ് കോഴിയെ നോക്കുന്നത്? എ മൗസ്. നെക്സ്റ്റ് പേജ് നോക്കൂ. ബസ് പറയുകയാണ് ഐ റൺ ഫാസ്റ്റ്. ഞാൻ വേഗത്തിൽ ഓടുന്നു. മക്കളെ ഇവിടെ നോക്കൂ. ഹൂ ആർ വാച്ചിങ് ദ ഫാസ്റ്റ് മൂവിംഗ് ബസ്? ആരൊക്കെയാണ് വേഗത്തിൽ ഓടുന്ന ബസ്സിനെ നോക്കി നിൽക്കുന്നത്? പോലീസ് ഓഫീസർ, കൗ. കൗ മീൻസ് പശു അല്ലേ? കോക്ക് പൂവൻ കോഴി. പിന്നെ ഒരാൾ കൂടെ ഉണ്ടല്ലോ, ആരാണ്? മങ്കി കുരങ്ങൻ. അടുത്ത പേജ് നോക്കൂ. മക്കളെ, കാർ എന്താ പറയുന്നത്? മീ ടു, ഞാനും. അതായത് കഴിഞ്ഞ പേജിൽ ബസ് പറയുന്നുണ്ടല്ലോ ഐ റൺ ഫാസ്റ്റ്, ഞാൻ വേഗത്തിൽ ഓടുന്നു എന്ന്. അപ്പോൾ നമ്മുടെ കാറ് പറയുകയാണ് മീ ടു, ഞാനും വേഗത്തിൽ ഓടുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസ് ഓഫീസർ എന്ത് പറയുക? ഹേ ദ ബസ് റൺസ് ഫാസ്റ്റ്. ബസ് വേഗത്തിൽ ഓടുന്നു. ദ കാർ റൺസ് ഫാസ്റ്റ്. കാർ വേഗത്തിൽ ഓടുന്നു. താഴെ ഒരു ചോദ്യം ഉണ്ട് നോക്കൂ. ദ കാർ ആൻഡ് ബസ് റൺ ഫാസ്റ്റ്, ഈസ് ഇറ്റ് ഗുഡ്? മക്കളെ, കാറും ബസ്സും വേഗത്തിൽ ഓടുന്നു, അത് നല്ലതാണോ? വേഗത്തിൽ വണ്ടി ഓട്ടിക്കാമോ മക്കളെ? അല്ല അല്ലേ? അപ്പം നമുക്ക് എന്ത് എഴുതാം? നോ, ഇറ്റ് ഈസ് നോട്ട് ഗുഡ്. അത് നല്ലതല്ല. മക്കളെ, ഹെന്ന് മുട്ടയിട്ടതിന് ശേഷം ഇര തേടാനായിട്ട് പോയി. അപ്പോഴാണ് റോഡിൽ ബസ്സിന്റെയും കാറിന്റെയും വഴക്ക് കണ്ട് ഹെന്നിന്റെ ശ്രദ്ധ അങ്ങോട്ടായപ്പോൾ മൗസ് എഗ്ഗ് മോഷ്ടിക്കാൻ പതുങ്ങി വന്നു. അടുത്ത പേജ് നോക്കൂ. ഹോങ് ഹോങ് ഹേ കാർ ഗിവ് വേ. ബസ് കാറിനോട് പറയാണ് ഹേ കാർ വഴി തരൂ എന്ന് പറയുകയാണ്. ദേഷ്യത്തിലാ പറയുന്നത്. കണ്ടോ ബസ്സിനെ? സ്റ്റോപ്പ് ഷൗട്ട്സ് ദ പോലീസ് ഓഫീസർ. നിർത്തൂ, പോലീസ് ഉദ്യോഗസ്ഥൻ അലറി വിളിച്ചു. എന്തുകൊണ്ടാണ് മക്കളെ പോലീസ് ഓഫീസർ നിർത്തൂ എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ കാരണം? ബസ്സും കാറും സ്പീഡിൽ വരികയാണ് അല്ലേ? അപ്പോൾ ഇടിക്കാൻ സാധ്യതയുണ്ട് ഇങ്ങനെ സ്പീഡിൽ വന്നാലേ. അതുകൊണ്ടാണ് ഉറക്കെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അടുത്ത് എഴുതിയിരിക്കുന്നത് വായിക്കാം. ദ ബസ് ഡസ് നോട്ട് സ്റ്റോപ്പ്. ബസ് നിർത്തിയില്ല. ദ കാർ ഡസ് നോട്ട് സ്റ്റോപ്പ്. കാറ് നിർത്തിയില്ല. അടുത്ത പേജ് നോക്കൂ. കണ്ടോ മക്കളെ, പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നത് അല്ലേ? നോക്കൂ, കാർ എന്താ പറയുന്നത്? ടൂട്ട് ടൂട്ട് യു മൂവ്, നീ മാറൂ. ബസ്സിനോട് കാറ് പറയുന്നതാണ്. മക്കളെ, ഈ പേജിലെ താഴ്ഭാഗത്ത് മൗസ് കോഴിയുടെ നമ്മുടെ ഹെന്നിൻ്റെ മുട്ടയും എടുത്ത് ഓടുകയാണ്. കണ്ടോ? ഹു ഈസ് റണ്ണിങ് വിത്ത് ദ എഗ്? ആരാണ് മുട്ടയും കൊണ്ട് ഓടുന്നത്? ദ മൗസ് ഈസ് റണ്ണിങ് വിത്ത് ദ എഗ്. എലിയാണ് മുട്ടയും കൊണ്ട് ഓടുന്നത്. അപ്പോൾ വാട്ട് ഈസ് ദ ഹെൻ ഡൂയിങ്? പിടക്കോഴി എന്താണ് ചെയ്യുന്നത്? ഷീ ഈസ് റണ്ണിങ് ആഫ്റ്റർ ദ മൗസ്. എന്താണ് അവൾ എലിയുടെ പുറകെ ഓടുകയാണല്ലേ? എന്തിനു വേണ്ടിയാ മക്കളെ? അവളുടെ മുട്ട വാങ്ങിച്ചെടുക്കാൻ വേണ്ടി. മക്കളെ, താഴെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. ചോദ്യം വായിക്കാം. വാട്ട് വിൽ ഹാപ്പൻ നൗ? ഇപ്പോൾ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കുമായിരിക്കും? കാറും ബസ്സും വഴി പരസ്പരം മാറി കൊടുക്കാതെ ഇങ്ങനെ സ്പീഡിൽ വരികയാണ് അല്ലേ? അപ്പോൾ എന്ത് സംഭവിക്കും? ആൻ ആക്സിഡൻറ്റ് വിൽ ഹാപ്പൻ നൗ. ഇപ്പോൾ ഒരു അപകടം സംഭവിക്കും. അടുത്ത പേജ്. ദ ബസ് ആൻഡ് ദ കാർ ഹിറ്റ് ഈച്ച് അതർ. ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. താഴെ ചിത്രത്തിൽ നോക്കിയേ, കൗ പേടിച്ച് കണ്ണുപൊത്തി കിടക്കുന്നു അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കോക്ക് അല്ലേ, പൂവൻ കോഴിയും പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. മൗസിനെ നോക്കിയേ മക്കളെ, നമ്മുടെ ഹെന്നിൻ്റെ മുട്ട എടുത്തുകൊണ്ട് പോയി എലിയുടെ തലയിൽ കാറിൻ്റെ ലൈറ്റ് വന്ന് തലയിൽ വീണു അല്ലേ? അപ്പോൾ മുട്ടക്കള്ളൻ മൗസ് ബോധം കെട്ട് വീണു. മക്കളെ, ഇവിടെ 2 ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കിയേ. വെയർ ഈസ് ദ പോലീസ് ഓഫീസർ? പോലീസ് ഉദ്യോഗസ്ഥൻ എവിടെയാണ്? ഹീസ് ഓൺ ദ റോഡ്. അയാൾ റോഡിലാണ്. അടുത്ത ചോദ്യം നോക്കൂ. വാട്ട് വിൽ ദ പോലീസ് ഓഫീസർ ഡു? പോലീസ് ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യുമായിരിക്കും മക്കളെ? ഹീ വിൽ ടേക്ക് എ കേസ്. അദ്ദേഹം കേസ് എടുക്കും അല്ലേ? എന്തുകൊണ്ടാണ്? നിയമം തെറ്റിച്ച് വണ്ടി ഓട്ടിച്ചതിന്. താഴെ നോക്കൂ മക്കളെ. നമ്മുടെ ഹെന്നിൻ്റെ മുട്ട ഹെന്നിന് തിരിച്ചു കിട്ടി അല്ലേ? എങ്ങനെയാണ് തിരിച്ചു കിട്ടിയത്? ആക്സിഡൻ്റ് ഉണ്ടായപ്പോൾ കാറിലെ ലൈറ്റ് വന്ന് മൗസിൻ്റെ തലയിൽ വീണു. അപ്പോൾ എഗ്ഗ് ഉരുണ്ട് ഹെന്നിൻ്റെ അടുത്ത് വന്നു. അടുത്ത പേജ് നോക്കൂ മക്കളെ. ഈ ചിത്രത്തിൽ ബസ്സിന് ആക്സിഡൻറ്റ് പറ്റിയില്ലേ? അപ്പോൾ ബസ് കരയുകയാണ് അല്ലേ? എന്നിട്ട് ബസ് എന്താ പറയുക? ഔച്ച് മൈ ഹോൺ. അയ്യോ, എൻ്റെ ഹോൺ. അപകടം പറ്റിയപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ ഹോണ് ഇളകി വീണു. കണ്ടോ റോഡിൽ കിടക്കുന്നത്? എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? ദ ഹോൺ ഫെൽ ഡൗൺ. ഹോൺ താഴെ വീണു. ദ കാർസ് ലൈറ്റ് ഫെൽ ഡൗൺ. കാറിൻ്റെ ലൈറ്റ് താഴെ വീണു. ഈ ചിത്രത്തിൽ നോക്കൂ മക്കളെ, ഡക്ക് ഉണ്ട് അല്ലേ? നമ്മുടെ ചിത്രത്തിൽ പുതുതായിട്ട് ഒരു ഡക്ക് വന്ന് നിൽപ്പുണ്ട്. മക്കളെ, വേറൊരു മൗസ് ബോധം കെട്ട് കിടക്കുന്ന മൗസിനെ കണ്ടു അല്ലേ? ലൈറ്റ് വന്ന് വീണില്ലേ കാറിൻ്റെ? അത് വന്ന് എണീക്കാൻ വയ്യാതെ ഇങ്ങനെ കിടക്കുന്നത് വേറൊരു എലി കണ്ടു.
പേജ് നോക്കൂ. കാർ എന്താ പറയുന്നത്? ഓ മൈ ലൈറ്റ്. ഓ എൻ്റെ ലൈറ്റ്. ഇവിടെ തന്നിട്ടുള്ള ചോദ്യം നോക്കൂ. വാട്ട് ഹാപ്പൻ ടു ദ ബസ്? ബസ്സിന് എന്ത് സംഭവിച്ചു? ദ ബസ്സസ് ഹോൺ ഫെൽ ഡൗൺ. ബസ്സിന്റെ ഹോൺ താഴെ വീണു. അടുത്ത ചോദ്യം നോക്കൂ. വാട്ട് ഹാപ്പൻ ടു ദ കാർ? കാറിന് എന്ത് സംഭവിച്ചു? ദ കാർസ് ലൈറ്റ് ഫെൽ ഡൗൺ. കാറിന്റെ ലൈറ്റ് താഴെ വീണു. മക്കളെ, ചിത്രത്തിൽ ഒരു ജീവി കൂടെ കാണുന്നുണ്ടല്ലോ, പുതുതായിട്ടൊരു ജീവി. ആ ജീവിയുടെ പേരെന്താ? ഫോക്സ്, കുറുക്കൻ. മക്കളെ, ഉരുണ്ടു വന്ന മുട്ട നമ്മുടെ ഹെന്നെടുത്തു. അപ്പോൾ അവിടെ കോക്കും എത്തി. അടുത്ത പേജ് നോക്കൂ. ബസ് എന്ത് പറയുകയാണ്? ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക്. അത് നിന്റെ തെറ്റാണ്. ഇപ്പോൾ കാറിൻ്റെയും ബസ്സിൻ്റെയും വഴക്ക് നോക്കിക്കൊണ്ട് താറാവും ഫോക്സും കൗവും മങ്കിയൊക്കെ നിൽപ്പുണ്ട്. കൗവിൻ്റെ കയ്യിൽ എന്തായിരിക്കുന്നത്? കാറിൻ്റെ ലൈറ്റ്. മങ്കിയുടെ കയ്യിൽ എന്തായിരിക്കുന്നത്? ബസ്സിൻ്റെ ഹോൺ. നോക്കൂ മക്കളെ, 4 മൗസുകൾ അവിടെ എത്തിയിട്ടുണ്ട്. എന്തിനാണ്? ബോധം കെട്ട് കിടക്കുന്ന എലിയെ തൂക്കി എങ്ങനെ കൊണ്ടുപോകുമെന്ന് ചിന്തിച്ച് അവരവിടെ നിൽപ്പുണ്ട്. അടുത്ത പേജ് നോക്കൂ. ബസ് പറഞ്ഞില്ലേ ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞില്ലേ, അത് നിന്റെ തെറ്റാണെന്ന് പറഞ്ഞില്ലേ, അതിന് മറുപടി നമ്മുടെ കാറ് പറയുകയാണ്, നോ ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക്. അല്ല, അത് നിന്റെ തെറ്റാണ് എന്ന് കാറ് പറയുകയാണ്. മക്കളെ, ഈ പേജിന് താഴെ എഴുതിയിരിക്കുന്നത് വായിക്കാം. ദ ബസ് ഈസ് ആംഗ്രി. ബസ് ദേഷ്യത്തിലാണ്. ദ കാർ ഈസ് ഓൾസോ ആംഗ്രി. കാറും ദേഷ്യത്തിലാണ്. നോക്കൂ മക്കളെ, ഈ പിക്ചറിൽ കോഴികൾ തമ്മിൽ വഴക്കടിക്കുന്നു. എന്തിനാ വഴക്കടിക്കുന്നത്? ഹെന്ന് പറയുകയാണ്, ഞാനിട്ട മുട്ടയെ നീ സൂക്ഷിച്ചിരുന്നെങ്കിൽ, നീ നോക്കി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എലി എടുത്തുകൊണ്ട് പോകുമായിരുന്നോ? ഇനി ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് ഹെന്ന് പൂവൻകോഴിക്ക് വഴക്ക് കൊടുക്കുകയാണ്. അപ്പോൾ പൂവൻകോഴി മിണ്ടാതെ നിന്ന് കേട്ടുകൊണ്ട് നിൽക്കുന്നു. മക്കളെ, ഇവിടെ 2 ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. വൈ ഈസ് ദ ബസ് ആംഗ്രി? എന്തുകൊണ്ടാണ് ബസ് ദേഷ്യപ്പെടുന്നത്? ബിക്കോസ് ദ കാർ ഡിഡ് നോട്ട് സ്റ്റോപ്പ്. കാരണം കാർ നിർത്തിയില്ല. നിർത്താതെ പോയപ്പോൾ എന്ത് ചെയ്തു? പരസ്പരം ഇടിച്ചു അല്ലേ? അതുകൊണ്ടാണ്. അടുത്ത ചോദ്യം നോക്കൂ. വൈ ഈസ് ദ കാർ ആംഗ്രി? എന്തുകൊണ്ടാണ് കാർ ദേഷ്യപ്പെടുന്നത്? ബിക്കോസ് ദ ബസ് ഡിഡ് നോട്ട് സ്റ്റോപ്പ്. കാരണം ബസ് നിർത്തിയില്ല അല്ലേ? അതുകൊണ്ടാണ്. അടുത്ത പേജ് നോക്കൂ. കാർ പറയാണ്, ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക്. അത് നിന്റെ തെറ്റാണ്. അപ്പോൾ പോലീസ്മാൻ പറയാണ്, ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക് ടു. അത് നിൻ്റെയും കൂടി തെറ്റാണ് എന്ന് പോലീസ്മാൻ പറയുകയാണ്. അപ്പോൾ ബസ് പറയാണ്, ഐ എം സോറി സർ. എന്നോട് ക്ഷമിക്കൂ സർ. അതുപോലെ തന്നെ കാറും പറയുന്നു, സോറി സർ, ക്ഷമിക്കൂ സാർ എന്ന് പറയുകയാണ്. മക്കളെ, ഇവിടെ ഫോക്സും കൗവും ഡക്കും മങ്കിയും അവിടെ ഇടിച്ച് അവിടെ തർക്കം നടക്കുന്നില്ല, അതിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, മൗസുകളെല്ലാം എന്ത് ചെയ്തു? ബോധം കെട്ട് കിടക്കുന്ന മൗസിനെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ മക്കളെ, ഇവിടെ പൂവൻകോഴി പിടക്കോഴിയുടെ അടുത്ത് മാപ്പ് പറയുകയാണ്. ഇനി ഞാൻ മുട്ടയെ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞ് എന്നോട് ക്ഷമിക്കുമെന്ന് മാപ്പ് ചോദിക്കുകയാണ് പൂവൻകോഴി. പിടക്കോഴി പറയുകയാണ്, ഞാൻ മുട്ട ഇട്ടിട്ട് ആഹാരം തേടി പോകുമ്പോൾ നീ എൻ്റെ മുട്ടയെ ഇനി സൂക്ഷിച്ചോളണം. ഞാൻ ഈ പോകുന്ന സമയത്താണ് എലി വന്ന് എൻ്റെ മുട്ടയെ കട്ടെടുക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഇനി ഞാൻ പോകുമ്പോൾ നീ ഈ മുട്ടയ്ക്ക് കാവലിരുന്നോളണം എന്ന് പറയുകയാണ്. പൂവൻകോഴി ഓക്കെ പറയുകയാണ്. മക്കളെ, ഇവിടെ 2 ചോദ്യമുണ്ട്. നോക്കൂ. ഹൂ മെയ്ഡ് എ മിസ്റ്റേക്ക് ഓൺ ദ റോഡ്? മക്കളെ, ബസ്സും കാറും തെറ്റ് ചെയ്തു അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ബോത്ത് ദ ബസ് ആൻഡ് ദ കാർ മെയ്ഡ് മിസ്റ്റേക്ക്. ബസ്സും കാറും തെറ്റ് ചെയ്തു. അടുത്ത ചോദ്യം നോക്കൂ. വാട്ട് ഡസ് ദ പോലീസ് ഓഫീസർ സേ? പോലീസ് ഉദ്യോഗസ്ഥൻ എന്താണ് പറയുന്നത്? ദ പോലീസ് ഓഫീസർ സേസ് ദാറ്റ് ബോത്ത് മെയ്ഡ് മിസ്റ്റേക്ക്. പോലീസ് ഉദ്യോഗസ്ഥന് പറയുന്നത് 2 പേരും തെറ്റ് ചെയ്തു എന്നാണ്. അടുത്ത പേജ് നോക്കൂ. മക്കളെ, പോലീസ് ഓഫീസർ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കി അവരെ കാറും ബസ്സിനെയും എന്താണ് ശാന്തമാക്കി അല്ലേ? അപ്പോൾ മങ്കി ബസ്സിൻ്റെ ഹോണ് തിരിച്ച് കൊടുക്കുകയാണ്. എന്താ അവിടെ മങ്കി പറയുന്നത്? ഹിയർ ഈസ് യുവർ ഹോൺ. ഇതാ നിൻ്റെ ഹോൺ. നോക്കൂ മക്കളെ, മൗസുകൾ സ്ട്രെച്ചറുമായിട്ടാണ് വന്നത്. എന്താണ്? മൗസിന് എണീറ്റ് നടക്കാൻ പറ്റത്തില്ലല്ലോ, പരിക്ക് പറ്റിയ മൗസിന്. അതുകൊണ്ട് കിടത്തി കൊണ്ടുപോകാനായിട്ട് സ്ട്രെച്ചറുമായിട്ടാണ് വന്നത്. മക്കളെ, ഇനി നമുക്ക് ഇവിടെ തന്നിട്ടുള്ള ചോദ്യം നോക്കൂ. ഹൂ ഹെൽപ്സ് ദ ബസ്? ആരാണ് ബസ്സിനെ സഹായിച്ചത്? ആൻസർ എന്താണ്? ദ മങ്കി ഹെൽപ്സ് ദ ബസ്. കുരങ്ങനാണ് ബസ്സിനെ സഹായിച്ചത്. മക്കളെ, അടുത്ത ചോദ്യം നോക്കൂ. ഹൂ ഹെൽപ്സ് ദ കാർ? ആരാണ് കാറിനെ സഹായിച്ചത്? അത് അടുത്ത പേജ് നമുക്ക് വായിക്കുമ്പോൾ അത് മനസ്സിലാവും. കൗ ആണ് കാറിനെ സഹായിച്ചത്. നമുക്ക് ആൻസർ എഴുതാം. ദ കൗ ഹെൽപ്സ് ദ കാർ. അടുത്ത പേജിൽ കണ്ടോ മക്കളെ? കൗ കാറിൻ്റെ ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് അല്ലേ? കൗ എന്താ പറയുന്നത്? ഹിയർ ഈസ് യുവർ ലൈറ്റ്. ഇതാ നിൻ്റെ ലൈറ്റ്. നോക്കൂ മക്കളെ, ഇവിടെ ഹെന്നിൻ്റെയും കോക്കിൻ്റെയും
പിണക്കം മാറി അവർ ഹാപ്പിയായി. ഇനി ഇവിടെ എഴുതിയിരിക്കുന്നത് വായിക്കാം. ദ ഹോൺ ഈസ് റെഡി. ഹോൺ റെഡിയാണ്. ദ ലൈറ്റ് ഈസ് റെഡി. ലൈറ്റ് റെഡിയാണ്. ദ ബസ് ആൻഡ് ദ കാർ ആർ ഹാപ്പി. ബസ്സും കാറും സന്തോഷത്തിലാണ്. അടുത്ത പേജ് നോക്കൂ. കാറ് എന്ത് പറയുകയാണ്? താങ്ക് യു സർ, നന്ദി സാർ എന്ന് പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. പിക്ചറിൽ നോക്കിയേ, മറ്റു ജീവികളും കാറിന് ടാറ്റ നൽകുകയാണ്. മക്കളെ, ഈ പേജിലെ ഏറ്റവും താഴ്ഭാഗത്ത് നോക്കൂ. ബോധം കെട്ട് കിടന്ന ഹെന്നിന്റെ എഗ്ഗ് മോഷ്ടിക്കാൻ ശ്രമിച്ച ആ മൗസ് ഉണ്ടല്ലോ, ബോധം കെട്ട് കിടക്കുന്ന ആ മൗസിനെ മറ്റു മൗസുകൾ സ്ട്രെച്ചറിൽ തൂക്കിക്കൊണ്ട് പോവുകയാണ്. കൂടെ എന്തുണ്ട്? ട്രിപ്പും നൽകുന്നുണ്ട്. മക്കളെ, മറ്റുള്ളവരുടെ സാധനങ്ങൾ അവരുടെ അനുവാദം കൂടാതെ എടുക്കരുത്. കേട്ടോ മക്കളെ? മക്കളെ, കഴിഞ്ഞ പേജിൽ കാറ് പോകുന്നതിന് മുമ്പായി താങ്ക് യു സാർ എന്ന് പറഞ്ഞു അല്ലേ, നന്ദി സാർ എന്ന് ആരട്ടാ പറഞ്ഞത്? പോലീസ് ഉദ്യോഗസ്ഥനടുത്ത് പറഞ്ഞു അല്ലേ, പോലീസ് ഓഫീസറിനടുത്ത് പറഞ്ഞു. അപ്പോൾ പോലീസ് ഓഫീസർ അതിന് മറുപടി എന്താ പറയുന്നത്? ഡു നോട്ട് റിപ്പീറ്റ് ഇറ്റ്. ഇനി ഇത് ആവർത്തിക്കരുത് എന്നുള്ള ഉപദേശം നൽകി. ബസ് വേറൊരു ദിശയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് അല്ലേ. ബസ് ബൈ സാർ എന്ന് പറഞ്ഞ് വേറൊരു ദിശയിലോട്ട് യാത്ര തിരിച്ചു. മക്കളെ, ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. വിൽ ദേ ഗോ ഫാസ്റ്റ് നൗ? മക്കളെ, ഇനി അവർ വേഗത്തിൽ പോകുമോ? നോ. ആൻസർ നോ, ഇല്ല അല്ലേ. ഫാസ്റ്റിൽ വണ്ടി ഓടിച്ചപ്പോൾ എന്താണ്? ഇടിച്ചു അല്ലേ, വണ്ടികൾ തമ്മിൽ ഇടിച്ചു. അതുകൊണ്ട് ഇനി അവർ ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കില്ല. മക്കളെ, താഴെ കണ്ടോ? കോക്കും ഹെന്നുമായിട്ട് വളരെ ഹാപ്പിയിൽ എഗ്ഗുമായി പോകുന്നു. മക്കളെ, ഇനിയൊരു സോങ് ആണ് വരുന്നത്. ഗ്രീൻ ട്രീസ് യു ആർ സോ നൈസ്. പച്ചമരങ്ങളെ പച്ചമരങ്ങളെ നിങ്ങൾ എത്ര സുന്ദരം. ഐ ആം സോ ഹാപ്പി ടു സീ യു ഓൾ. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് എത്ര സന്തോഷം. ബ്ലൂ ബേർഡ്സ് യു ആർ സോ നൈസ്. നീലക്കിളികളെ നീലക്കിളികളെ നിങ്ങൾ എത്ര സുന്ദരം. ഐ ആം സോ ഹാപ്പി ടു സീ യു ഓൾ. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് എത്ര സന്തോഷം. മക്കളെ, ഇനിയൊരു ആക്ടിവിറ്റി ചെയ്യാനുണ്ട്. വേർഡ്സ് ഐ ക്യാൻ റീഡ്. ഡ്രോ എ സർക്കിൾ അറൗണ്ട് ദ വേർഡ്സ് യു ക്യാൻ റീഡ്. കുട്ടിക്ക് വായിക്കുവാൻ കഴിയുന്ന വാക്കുകൾക്ക് ചുറ്റും വൃത്തം വരയ്ക്കൂ. മക്കളെ നോക്കൂ, ഇവിടെ കുറച്ച് വേർഡ്സുകൾ തന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന വേർഡ്സ് ഏതൊക്കെയുണ്ടോ അതിന് ചുറ്റും ആ സർക്കിൾ വരയ്ക്കുക. ഓക്കെ. നെക്സ്റ്റ് ആക്ടിവിറ്റി, ക്യാരക്ടേഴ്സ് ഇൻ ദ സ്റ്റോറി. ഈ സ്റ്റോറിയിലെ കഥാപാത്രങ്ങൾ. പുട്ട് എ ടിക്ക് മാർക്ക് എഗെയിൻസ്റ്റ് ദ ക്യാരക്ടേഴ്സ് ഇൻ ദ സ്റ്റോറി. കഥയിലെ കഥാപാത്രങ്ങൾക്ക് നേരെ ടിക്ക് മാർക്ക് ഇടാനാണ് പറഞ്ഞിട്ടുള്ളത്. മക്കളെ, ഈ സ്റ്റോറിയിൽ ബസ്സുണ്ട്, അപ്പോൾ ടിക്ക് മാർക്ക് നൽകുക. അടുത്ത് കാറുണ്ട്, ടിക്ക് മാർക്ക് നൽകുക. ബെയറുണ്ട്, ടിക്ക് മാർക്ക് നൽകുക. മങ്കിയുണ്ട്, ടിക്ക് മാർക്ക് നൽകുക. പോലീസ് ഓഫീസറുണ്ട്. ആരാണ് പോലീസ് ഓഫീസർ? നമ്മുടെ ബെയറാണ് അല്ലേ, ടിക്ക് മാർക്ക് നൽകുക. ജീപ്പുണ്ടോ? ഇല്ല. ക്രോ ഉണ്ടോ? ഇല്ല. ഗോട്ടുണ്ടോ? ഇല്ല. കൗ ഉണ്ടോ? ഉണ്ട്, അപ്പോൾ ടിക്ക് മാർക്ക് നൽകുക. മൗസ് ഉണ്ട് അല്ലേ, ടിക്ക് മാർക്ക് നൽകുക. ഡോഗ് ഉണ്ടോ? ഇല്ല. കാറ്റ് ഉണ്ടോ? ഇല്ല. ഹെന്നുണ്ടോ? യെസ് അല്ലേ, ഉണ്ട്, അപ്പോൾ ടിക്ക് മാർക്ക് നൽകുക. ഡക്കുണ്ടോ? ഉണ്ട്, ടിക്ക് മാർക്ക് നൽകുക. റാബിറ്റ് ഉണ്ടോ? ഇല്ല. പാരറ്റ് ഉണ്ടോ? ഇല്ല. മക്കളെ, 1ാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ കാണുന്നതിനായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താൽ മതിയാകും. ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. മക്കളെ, വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. വീണ്ടും കാണാം മക്കളെ. നന്ദി.